ആങ്സൈറ്റിയെ സെൽഫായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകൾ പറഞ്ഞു തരട്ടെ. ഫസ്റ്റ് വൺ, പ്രസൻറ്റിൽ തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഭാവിയിലേക്ക് പ്ലാൻ ചെയ്ത് കൂട്ടുന്നതിന് പകരം വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പ്ലാനുകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. അതുപോലെ ആങ്സൈറ്റി ഉണ്ടാക്കുന്ന സിറ്റുവേഷൻസ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്നതിന് പകരം അത്തരം സിറ്റുവേഷൻസിലേക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് നമ്മളെ തന്നെ എക്സ്പോസ് ചെയ്ത് പഠിക്കാം. ഇനി ബ്രീത്തിങ് എക്സസൈസസ് ലൈഫിൻ്റെ ഒരു പാർട്ടാക്കി മാറ്റാം. ഇത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ ബാലൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നല്ല ഉറക്കം, നല്ല ഡയറ്റ്, ഇത്രയും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആങ്സൈറ്റിയെ മാനേജ് ചെയ്യാൻ സാധിക്കും.